ഫ്രണ്ട്സ്, വെൽക്കം ടു രുചി ലാബ്. വളരെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. തക്കാളി കറിയാണ് ഇത്. പ്രത്യേകിച്ചിട്ട് ബാച്ചിലേഴ്സ് അതുപോലെ തന്നെ ബി സി ഉള്ള ആളുകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന റെസിപ്പിയാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈസി ടേസ്റ്റി തക്കാളി കറി തയ്യാറാക്കാൻ നോക്കാം. തക്കാളി കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു കടായോ എടുത്ത് വെക്കുക. ഇപ്പോൾ സ്റ്റവ് ഓൺ ചെയ്യരുത്. ആദ്യം കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റവ് ഓൺ ചെയ്താൽ മതി. ഞാൻ 4 മീഡിയം സൈസ് നന്നായിട്ട് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. സ്ലൈസ് ചെയ്യരുത്, ഇതുപോലെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് നീളത്തിൽ കട്ട് ചെയ്ത വളരെ ചെറിയ സൈസിലുള്ള ഒരു സവോള. മീഡിയം സൈസ് സവോള ആണെങ്കിൽ പകുതി എടുത്താൽ മതി. കൂടെ തന്നെ 2 അല്ലി കറിവേപ്പില, 2 പച്ചമുളക് നെടുക കീറിയത്, 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇനി ഇതിലേക്ക് 6 ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും കൂടി ചേർക്കണം. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോള സ്മോൾ സൈസിന് പകരം മീഡിയം സൈസ് എടുത്താൽ മതി. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1/2 ടീസ്പൂൺ. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ എന്നുള്ളത് 3/4 ടീസ്പൂൺ ആക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് 1 സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ ചേർക്കുന്നത് കറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും, അതുകൊണ്ടത് സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 1.25 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റവ് ഓൺ ചെയ്തിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് തിളയ്ക്കുന്നത് വരെ വേവിക്കുക. തിളച്ച് വരുന്നുണ്ട്. ഇനി തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം 10-12 മിനിറ്റ് സമയം വരെ ഇത് അടച്ചു വെച്ച് വേവിക്കുക. തക്കാളി എല്ലാം നന്നായിട്ട് കുക്കായി വെന്തുടഞ്ഞ് വരണം. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം അല്പം ഒന്ന് വറ്റി വരണം. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്, ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. അതുകൊണ്ട് 3-4 മിനിറ്റ് സമയം മീഡിയം തീയിൽ തുറന്ന് വെച്ച് വേവിക്കുക. അതിനുശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കാൻ പാടുള്ളൂ. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി, വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ടിയുള്ള തേങ്ങയുടെ 1/2 പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 30 സെക്കൻഡ് സമയം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തേങ്ങാപ്പാൽ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. മിക്സിയിലേക്ക് 1 കപ്പ് തേങ്ങയും 3/4 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ കറക്റ്റ് 1 കപ്പ് തേങ്ങാപ്പാൽ കിട്ടും. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ കറി തിളപ്പിക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കാൻ മാത്രമേ പാടുള്ളൂ. തിളപ്പിച്ച് കഴിഞ്ഞാൽ പാൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. കൂടെ തന്നെ 1 സ്പൂൺ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എരിവ് കുറവാണെങ്കിൽ 1-2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഈ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് ഇതിലേക്ക് വറവിട്ട് ചേർക്കുമ്പോഴാണ്. അതിന് വേണ്ടിയിട്ട് 1 പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴായിരിക്കും കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 4 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് ബ്രൗൺ കളറാവാൻ തുടങ്ങിയാൽ ഇതിലേക്ക് 2 ഉണക്കമുളക് 2 പീസുകളാക്കിയത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് 10 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1 അല്ലി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ വറവ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറവ് ചേർത്ത പാടെ ഇത് അടച്ചു വെക്കണം. എന്നാലേ നമ്മൾ ചേർത്ത വറവിൻ്റെ ആ ഫ്ലേവറും അതുപോലെ തന്നെ സ്മെല്ലൊക്കെ നന്നായിട്ട് കറിയിലേക്ക് കിട്ടുള്ളൂ. 1-5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചിട്ട് ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.